അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ ശ്ലോകം മുതൽ 53 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് ഭക്ത്യാദരപൂർവം അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭവോയം തേ സഹായശ്ച ഭവിഷ്യതി മഹാബല സമുത്പാദ്യ സുരാൻ സർവാൻ വിഹരസ്വ യഥാ സുഖം. ബ്രാഹ്മണാ ക്ഷത്രിയാ വൈശ്യാ നാനായജ്ഞൈ സദക്ഷിണൈ യജിഷ്യന്തി വിധാനേന സർവാൻ വ സുസമാഹിതാ. മന്നാമോച്ചാരണാൽ സർവേ മഖേഷു സകലേഷു ച സദാ തൃപ്താശ്ച സന്തുഷ്ടാ ഭവിഷ്യധ്വം സുരാകില. ശിവശ്ചാമാനനീയോ വൈ സർവധാ യത്തമോ ഗുണ യജ്ഞകാര്യേഷു സർവേഷു പൂജനീയ പ്രയത്നത. യദാ പുനഃ സുരാണാം വൈ ഭയം ദൈത്യാദ് ഭവിഷ്യതി ശക്തയോ മേ തദോൽപ്പന്ന ഹരിഷ്യന്തി സുവിഗ്രഹ. വാരാഹി വൈഷ്ണവി ഗൗരി നാരസിംഹി സദാശിവ ഏതാശ്ചാന്യാശ്ച കാര്യാണി കുരു ത്വം കമലോദ്ഭവ. നവാക്ഷരമിമം മന്ത്രം ബീജധ്യാനയുതം സദാ ജപൻ സർവാണി കാര്യാണി കുരു ത്വം കമലോദ്ഭവ. മന്ത്രാണാമുത്തമോയം വൈ
ത്വം ജാനീഹി മഹാമതേ ഹൃദയേ തേ സദാ ധാര്യ സർവകാമാർത്ഥസിദ്ധയേ ഇത്യുക്ത്വാ മാം ജഗന്മാതാ ഹരിം പ്രാഹ ശുചിസ്മിതാ വിഷ്ണോ വ്രജ ഗൃഹാണേ മാം മഹാലക്ഷ്മിം മനോഹരാം സദാ വക്ഷസ്ഥലേ സ്ഥാനേ ഭവിതാ നാത്ര സംശയ ക്രീഡാർത്ഥം തേ മയാ ദത്താ ശക്തി സർവാർത്ഥദാ ശിവ ത്വയേവം നാവമന്തവ്യാ മാനനീയാ ച സർവദാ ലക്ഷ്മീനാരായണാഖ്യോയം യോഗോ വൈ വിഹിതോ മയാ ജീവനാർത്ഥം കൃതാ യജ്ഞാ ദേവാനാം സർവധാ മയാ അവിരോധേന സംഗേന വർത്തിതവ്യം ത്രിഭിഃ സദാ ത്വം ച വേദാ ശിവസ്ത്വേതേ ദേവാ മദ്ഗുണസംഭവാ മാന്യാ പൂജ്യാശ്ച സർവേഷാം ഭവിഷ്യന്തി ന സംശയാ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ ശ്ലോകം മുതൽ 53-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങൾ മലയാള പരിഭാഷയായി, ഭാഷാഗാനമായി, നതോന്നതാവൃത്തത്തിലുള്ള തർജ്ജമയായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹാദേവനങ്ങയ്ക്കെന്നും സഹായിയായി തീരും തീർച്ച, മറ്റുള്ള ദേവന്മാരെയും സൃഷ്ടിക്കൂ ഭവാൻ. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും നൽഭക്തിയോടെ വിവിധമാം യജ്ഞത്താൽ നിങ്ങളെ യജിക്കും. എൻ്റെ നാമജപത്താലേ സകലയാഗങ്ങളിലും സന്തുഷ്ടരായി സംതൃപ്തരായി നിങ്ങൾ മാറിടും. തമോ ഗുണമുള്ള ശിവൻ സർവാത്മനാമാനനീയൻ, യജ്ഞങ്ങളിൽ ക്ലേശിച്ചാലും പൂജിച്ചിടേണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. എപ്പോഴെല്ലാം ദൈത്യഭയം ദേവന്മാർക്കു ഉണ്ടാകുമ്പോൾ എൻ്റെ ശക്തികൾ ജനിച്ചു ഭയത്തെ മാറ്റും. വാരാഹി വൈഷ്ണവി ഗൗരി നാരസിംഹി സദാശിവ, പല രൂപം സ്വീകരിക്കും ഞാനും സൃഷ്ടിക്കൂ. നവാക്ഷരി മന്ത്രത്തെയും ബീജധ്യാനാദികളോടെ ജപിച്ചോളു കാര്യങ്ങളെ ചെയ്തിടുക നീ. മന്ത്രങ്ങളിൽ അത്യുത്തമം അങ്ങേക്കിതു ഹൃദിസ്ഥം താൻ, കാമദമാമീ മന്ത്രത്തെ ഹൃത്തിൽ സ്മരിക്കൂ. എന്നോടേവം പറഞ്ഞിട്ടു ഹരിയെ നോക്കി ചിരിച്ചു,
മഹാലക്ഷ്മിയെയും കൊണ്ടു പൊയ്ക്കൊള്ളു ഭവാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. എന്നോടേവം പറഞ്ഞിട്ടു ഹരിയെ നോക്കി ചിരിച്ചു, മഹാലക്ഷ്മിയെയും കൊണ്ടു പൊയ്ക്കൊള്ളു ഭവാൻ. ഇവൾ തവ മാറിടത്തിൽ വസിച്ചിടും സർവാർത്ഥങ്ങൾ നൽകുമിവൾ അങ്ങയുടെ നൽപാതിയാകും. ഇവളെ അവഗണിക്കരുതു നീയും ഒരിക്കലും. ലക്ഷ്മി നാരായണ യോഗം മമ സൃഷ്ടിതാൻ. ദേവസംരക്ഷണാർത്ഥം താൻ യജ്ഞങ്ങളെ സൃഷ്ടിച്ചു ഞാൻ. പരസ്പര ദ്വേഷമില്ലാതെ കഴിഞ്ഞിടൂ. അങ്ങും ശിവനും ബ്രഹ്മനും എൻ്റെ ഗുണസൃഷ്ടി തന്നെ. എല്ലാവർക്കും മാന്യരായി തീർന്നിടും നിങ്ങൾ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. വാണി ശരണം. കാളി ശരണം. ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ഇന്ന് വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരപ്പന് ഏറെ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പ ഭക്തന്മാരുടെ ആത്മസമർപ്പണത്തിൻ്റെ സുദിനം കൂടിയാണ് ഇന്ന്. പാർത്ഥന് പരമമായ ഗീത ഭഗവാൻ ഉപദേശിച്ച ദിവസം, ഗജരാജൻ കേശവൻ്റെ ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ദിവസം. അങ്ങനെ ഈ ഏകാദശി ദിനം നമ്മളെയൊക്കെ ഭക്തിയുടെ അവാച്യമായ തലങ്ങളിലേക്ക് എത്തിക്കുന്ന സുദിനം കൂടിയാണ്. ഇവിടെ ഏകാദശി പുണ്യം എന്ന കവിത എഴുതി പാടി സമർപ്പിക്കുകയാണ്. അക്ഷര നൈവേദ്യം എന്ന എൻ്റെ പുസ്തകത്തിലെ 6ാമത്തെ കീർത്തനമാണ് ഏകാദശി പുണ്യം. ഇതിലെ വരികളിൽ 28 വരികളിൽ ഇത് സമർപ്പിക്കപ്പെടുമ്പോൾ എ എന്നും ആണ് ഈ വരികൾ തുടങ്ങുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. അതിൽ ഏകാദശിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എ എന്ന ദീർഘത്തോടു കൂടിയ അക്ഷരം 11 തവണ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിച്ചു. അതൊരു നിമിത്തമായി എന്നുകൂടി സ്മരിച്ചും കൊണ്ട് ഏകാദശി പുണ്യം ഏകാക്ഷരീപതിയായ പൊന്നുഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ അടിയൻ സമർപ്പിക്കുന്നു. എനിക്കുമെത്തിയിടേണം കണ്ണ നിന്നുടെ സന്നിധിയിൽ, ഏറിയിടും ഹരിഭക്തിയുമായി
ഏകാദശി നാളിൽ എനിക്കുമെത്തിയിടേണം കണ്ണ നിന്നുടെ സന്നിധിയിൽ. ഏറിയിടും ഹരിഭക്തിയുമായി ഏകാദശി നാളിൽ. എന്നിലെ അജ്ഞാനത്തിനിരുട്ടോ നീയേ നീക്കേണം. ഏറിയിടും നിൻ കരുണാദീപം എന്നിൽ തെളിയേണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്നു തൊഴുന്നുണ്ടേ. ഏകാദശിയുടെ പുണ്യം ഹൃത്തിൽ ചേർത്തിടുന്നുണ്ടേ. എണ്ണാനാകാ സംഗീതജ്ഞർ പാടിയിടുന്നുണ്ടേ. എന്തൊരു ഭക്തി അതെല്ലാവർക്കും സുന്ദര സംഗീതം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എനിക്കും അവിടെ എത്താനായി എന്തൊരു സൗഭാഗ്യം. എനിക്കും അവിടെ പാടാനായി ഈശ്വര കാരുണ്യം. എങ്കിലും എൻ്റെ മനസ്സിൽ മോഹം വിടർന്നു നിൽക്കുന്നു. എന്നെങ്കിലും ഒരു വട്ടം കൂടി പൂജകനായിടാം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഏഴാനകളോ ശിവേലിക്കായി ഒരുങ്ങി നിൽക്കുന്നു. ഏഴകൾ തന്നുടെ തോഴൻ ശ്രീഹരി പുഞ്ചിരി തൂകുന്നു. ഏഴു സ്വരങ്ങൾ കർണപുടത്തിൽ മോദം പെയ്യുന്നു. ഏഴു നിറങ്ങൾ മഴവില്ലായി മാനത്തുണരുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എന്നുടെയുള്ളിൽ കേശവനാന തിടമ്പുയർത്തുന്നു. എന്നുടെയുള്ളിൽ അർജുനസൂതൻ ഗീത നിറയ്ക്കുന്നു. എന്നുടെ ഹൃദയ ശ്രീകോവിലായി എന്നും മിന്നേണേ. ഏണാക്ഷികളാം ഗോപികളെപ്പോൽ ഭക്തിയുറക്കേണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എവിടെ എപ്പോഴും ഏതിലുമെന്നും എന്നിൽ തോന്നേണം. ഏകമതാകിയ സത്യം നീയെ എന്നതു ശ്രീകൃഷ്ണ. എന്നിലെ പാപമതെല്ലാം കണ്ണ നിന്നുടെ നാമത്താൽ. എരിഞ്ഞു തീരുക വേണം നിത്യം കർപ്പൂരം പോലെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എന്നിലെ ഞാനങ്ങില്ലാതായ നിന്നെ അറിഞ്ഞിടാം എന്നൊരു സത്യം അറിയുന്നു ഞാൻ. എങ്കിലും എന്നുള്ളിൽ
ഏറിയിടുന്ന വികാര വിചാരശതങ്ങളെ നീക്കിടാൻ ഏറിയിടും കൃപയെ ഗണമെന്നുടെ ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഹരി ഗുരുവായൂരപ്പ. ഹരി ഗുരുവായൂരപ്പ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീ വ്യാസസാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. അമ്മേ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാനെന്ന അക്ഷരപൂജ ജ്ഞാനയജ്ഞം ഇന്ന് 190 ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് പൊന്നുഗുരുവായൂരപ്പൻ്റെ ഏകാദശി ഗുരുഭവനപുരിയിൽ ആഘോഷിക്കുന്ന പുണ്യദിനം കൂടിയാണ്. ആ പൊന്നുഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ യജ്ഞം മുന്നോട്ട് കൊണ്ടുപോകാം. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായം. ഇവിടെ 41-ാമത്തെ ശ്ലോകം മുതൽ 53-ാമത്തെ ശ്ലോകം വരെയാണ് ഇന്ന് നാം വിചാരം ചെയ്യുന്നത്. അവിടെ ദേവി ബ്രഹ്മാവിന് നൽകുന്ന ഉപദേശം, വിഷ്ണുവിൻ്റെ പ്രത്യേകതകൾ ഒക്കെ പറഞ്ഞു. ദേവി വിഷ്ണു ലോകത്ത് പല പല രൂപങ്ങളിൽ അവതരിച്ച് ദാനവന്മാരെ നശിപ്പിക്കും എന്നുള്ളത് ദേവിയുടെ വാക്കുകളായിട്ട് ബ്രഹ്മാവ് കേൾക്കണു. ആ ഭാഗം വരെയാണ് നമ്മൾ ഇന്നലെ അനുസ്മരിച്ചത്. പിന്നീട് ദേവി പറഞ്ഞു, ഭവോയം തേ സഹായശ്ച ഭവിഷ്യതി മഹാബല. ഈ മഹാദേവൻ അങ്ങയ്ക്ക് സഹായിയായിട്ട് തീരും. അദ്ദേഹം വലിയ ബലവാനാണ്. സമുത്പാദ്യ സുരാൻ സർവാൻ വിഹരസ്വ യഥാസുഖം. അങ്ങനെ സകല ദേവന്മാരെയും സൃഷ്ടിച്ച് സുഖത്തോടുകൂടി യഥാസുഖം അങ്ങ് വിഹരിക്കൂ എന്ന് പറയുകയാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ നാനായജ്ഞൈ സദക്ഷിണൈ യജിഷ്യന്തി വിധാനേന സർവാൻവ സുസമാഹിത. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ഏകാഗ്രചിത്തരായി വിധിയനുസരിച്ച് സദക്ഷിണൈ ദക്ഷിണയോടുകൂടി പലതരത്തിലുള്ള യജ്ഞങ്ങൾ കൊണ്ട് നിങ്ങളെയൊക്കെ, അല്ലയോ ബ്രഹ്മാവേ, മഹാദേവ, വിഷ്ണു, നിങ്ങളെയൊക്കെ യജിക്കും എന്ന് പറഞ്ഞു. മന്നാമോച്ചാരണാൽ സർവേ മഖേഷു സകലേഷു ച സദാ തൃപ്താശ്ച സന്തുഷ്ട ഭവിഷ്യധ്വം സുരാകില. എൻ്റെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം സകലയാഗങ്ങളിലും നിങ്ങൾ തൃപ്തരാവും, സന്തുഷ്ടരാവും, സംതൃപ്തരാവും എന്നും ദേവി ബ്രഹ്മാവിനോട് പറയുന്നു. ശിവശ്ച മാനനീയോ വൈ സർവധാ യം തമോഗുണ യജ്ഞകാര്യേഷു സർവേഷു പൂജനീയ പ്രയത്നതാം. തമോഗുണമൂർത്തിയായിരിക്കുന്ന, തമോഗുണം വർദ്ധിച്ചിരിക്കുന്ന ആ മഹാദേവൻ ശിവൻ എല്ലാ പ്രകാരത്തിലും മാനനീയനാണ്, മാനിക്കേണ്ടവനാണ്. യജ്ഞകാര്യങ്ങളിലൊക്കെ തന്നെ ക്ലേശിച്ചാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ പൂജിക്കണം എന്ന് പറയുന്നു.
യഥാ പുനഃസുരാണാം വൈ ഭയം ദൈത്യാദ്ഭവിഷ്യതി ശക്തയോ മേ തദോൽപ്പന്ന ഹരിഷ്യന്തി സുവിഗ്രഹ. ഇവിടെ പറഞ്ഞു, എപ്പോഴൊക്കെ ദേവന്മാർക്ക് ദൈത്യരിൽ നിന്ന്, ദിതിപുത്രന്മാരിൽ നിന്ന്, അസുരന്മാരിൽ നിന്ന് ഭയമുണ്ടാവുന്നു, ആ സമയത്തൊക്കെ നല്ല ഉടൽപ്പുണ്ട്. ഇവിടെ പറയുന്നു സുവിഗ്രഹാഹ, നല്ല സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് എൻ്റെ ശക്തികൾ ജനിച്ച് ആ ഭയത്തെ ഇല്ലാതെയാക്കും. ഏതൊക്കെയാണ് ആ രൂപങ്ങൾ എന്നാണ് പിന്നീട് പറഞ്ഞത്. വാരാഹി, വൈഷ്ണവി, ഗൗരി, നാരസിംഹി, സദാശിവ, ഇങ്ങനെയുള്ള ആ എന്നിങ്ങനെയും ഏതാശ്ചാന്യാഷ്ടകാര്യാണി കുരു ത്വം കമലോദ്ഭവ, മറ്റു പല പല രൂപങ്ങൾ ധരിച്ചിട്ടും സ്വീകരിച്ചിട്ടും ഞാൻ നിങ്ങളെയൊക്കെ രക്ഷിക്കും, ആ ഭയത്തെ ഇല്ലാതെയാക്കും. അതുകൊണ്ട് ഹേ കമലോദ്ഭവ ബ്രഹ്മപുത്ര, അങ്ങ് ചെന്ന് അങ്ങയുടെ സൃഷ്ടികർമ്മങ്ങളെ വേണ്ട പോലെ നടത്തൂ. നവാക്ഷരമിമം മന്ത്രം ബീജധ്യാനയുതം സദാ ജപൻ സർവാണി കാര്യാണി കുരു ത്വം കമലോദ്ഭവ. വീണ്ടും പറഞ്ഞു, അങ്ങയുടെ പ്രവർത്തികൾ ചെയ്തോളൂ. ഈ നവാക്ഷരി മന്ത്രം ബീജധ്യാനയുതം, ബീജം ധ്യാനം ഇവയോടുകൂടി സദാ ജപൻ, എപ്പോഴും ജപിച്ച് സർവാണി കാര്യാണി കുരു, എല്ലാ കാര്യങ്ങളും അങ്ങ് വേണ്ടതുപോലെ നിർവഹിക്കൂ. മന്ത്രാണാമുത്തമോയം വൈ ത്വം ജാനീഹി മഹാമതേ ഹൃദയേ തേ സദാധാര്യ സർവകാമാർത്ഥസിദ്ധയേ. ഹേ മഹാമതേ, മന്ത്രങ്ങളിൽ വെച്ച് ഉത്തമമായിട്ടുള്ളതാണിത്. ഇത് അങ്ങേക്കറിയാലോ, സർവകാമങ്ങളും അർത്ഥങ്ങളും നേടാൻ ഹൃദയത്തിൽ ഈ മന്ത്രം സദാ സ്മരിക്കണം, നാവുകൊണ്ട് സദാ ജപിക്കുകയും വേണം. ഇത്യുക്ത്വാ മാം ജഗന്മാതാ ഹരിം പ്രാഹ ശുചിസ്മിത വിഷ്ണോ വ്രജ ഗൃഹാണേ മാം മഹാലക്ഷ്മീം മനോഹരാം. ഇത്രയും കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ബ്രഹ്മാവ് പിന്നെ പറയുകയാണ്, അതിനുശേഷം ആ ജഗന്മാതാ, ജഗജ്ജനനിയായിരിക്കുന്ന ഭഗവതി ഹരിം പ്രാഹ ശുചിസ്മിത, പുഞ്ചിരിച്ചും കൊണ്ട് ഹരിയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? വിഷ്ണോ വ്രജ ഗൃഹാണേ മാം മഹാലക്ഷ്മീം മനോഹരാം. ഹേ വിഷ്ണു, മനോഹരാംഗിയായിരിക്കുന്ന ഈ ലക്ഷ്മിയെ, ഈ മഹാലക്ഷ്മിയെ സ്വീകരിച്ചോളൂ. എന്നിട്ട് സ്വസ്ഥാനത്തിലേക്ക് തിരിച്ചു പൊക്കോളൂ. സദാ വക്ഷസ്ഥലേ സ്ഥാനേ ഭവിത നാത്ര സംശയ. ഇവൾ അങ്ങയുടെ വക്ഷസിൽ, അവിടുത്തെ മാറിടത്തിൽ സദാ സ്ഥിതി ചെയ്യും, യാതൊരു സംശയമില്ല. നാത്ര സംശയ. ക്രീഡാർത്ഥം തേ മയാദത്ത ശക്തി സർവാർത്ഥദാ ശിവ. അങ്ങയ്ക്ക് വിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങയ്ക്ക് ഈ മഹാലക്ഷ്മിയെ, ശക്തി സ്വരൂപിണിയെ തരുന്നത്. അപ്പം എല്ലാ അർത്ഥങ്ങളും നൽകി എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്ന ശിവയാണ്, മംഗളസ്വരൂപിണിയാണ് ഈ ദേവി. ത്വയേയം നാവമന്തവ്യ മാനനീയാ ച സർവദാ ലക്ഷ്മീ നാരായണാഖ്യോയം യോഗോ വൈ വിഹിതോ മയാ. അങ്ങ് ഒരിക്കലും ഈ ലക്ഷ്മിയെ അവഗണിക്കരുത്, അപമാനിക്കരുത്, എല്ലായ്പ്പോഴും മാനിക്കണം. മാനനീയാച്ച സർവദാ ലക്ഷ്മീനാരായണാഖ്യോയം. ലക്ഷ്മീനാരായണൻ എന്ന ഈ യോഗം, ഈ സംഗമം, അത് എൻ്റെ സങ്കല്പമാണ്, ഞാൻ സൃഷ്ടിച്ചതാണ് എന്ന് ദേവി പറയുന്നു. ജീവനാർത്ഥം കൃതാ യജ്ഞ ദേവാനാം സർവധാമയ അവിരോധേന സംഗേന വർത്തിതവ്യം ത്രിഭിസ്സദാ. ദേവന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ തരത്തിലും ഈ യജ്ഞങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പരസ്പര ദ്വേഷമില്ലാതെ അവിരോധേന സംഗേന വർത്തിതവ്യം, ചർച്ചയോടുകൂടി ഇരിക്കുകയാണ് നിങ്ങൾ മൂന്നുപേരും വേണ്ടത് എന്ന് പറയുന്നു. ത്വം ച വേദ ശിവസ്ത്വേതേ ദേവ മദ്ഗുണസംഭവ മാന്യ പൂജ്യാശ്ച സർവേഷാം ഭവിഷ്യന്തിന സംശയ. അങ്ങും അതേപോലെ ബ്രഹ്മാവും ശിവനും
ഈ 3 പേരും ഹേ വിഷ്ണു എൻ്റെ ഗുണങ്ങളിൽ നിന്ന് ജനിച്ചവരാണ്, എല്ലാവർക്കും മാന്യരാണ്, പൂജ്യരാണ്. ആ ഒരു നിലയിലേക്ക് നിങ്ങൾ എത്തുകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭവിഷ്യന്തി ന സംശയ, ഒട്ടും സംശയം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന 53-ാമത്തെ ശ്ലോകത്തോടുകൂടി ഇന്ന് ഈ അക്ഷരപ്പൂക്കളെ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ജഗദംബികായൈ നമ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു,
ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.